നമ്മുടെ സിനിമാ താരങ്ങളിൽ ചിലർ യഥാർത്ഥ പേരുകളിലല്ല അറിയപ്പെടുന്നത് എന്നത് വസ്തുതയാണ്. ഭാഗ്യം നോക്കിയോ സ്റ്റൈലിഷ് ആകാനോ ഒക്കെയാണ് പലരും പേരുമാറ്റുന്നത്. അങ്ങനെ യഥാർത്ഥ ജീവിതത്തിലെ പേരുമാറ്റിയ ചില താരങ്ങളെ പരിചയപ്പെടാം. രജനീകാന്ത്. തമിഴകത്തെ സൂപ്പർ സ്റ്റാറാണ് രജനീകാന്ത്. ലോകമെമ്പാടും ഇത്രമാത്രം ആരാധകരുള്ള മറ്റൊരു ഇന്ത്യൻ നടൻ ഉണ്ടാകില്ല. മറാത്തിയായി ജനിച്ച് ബാംഗ്ലൂരിൽ ട്രാൻസ്പോർട്ട് കണ്ടക്ടറായി ജോലി ചെയ്ത അദ്ദേഹം കോളിവുഡിലെ മുടിച്ചൂടാമന്നനായത് ഏറെ കഷ്ടപ്പാടുകൾക്ക് ശേഷമാണ്. രജനിയുടെ യഥാർത്ഥ പേര് ശിവാജി റാവു ഗെയ്ക്വാദ് എന്നാണ്. കമൽഹാസൻ. ഇന്ത്യൻ സിനിമയിലെ ഒരേയൊരു സകലകലാവല്ലഭനാണ് കമൽഹാസൻ. അദ്ദേഹത്തെ പോലെ വൈവിധ്യമാർന്ന വേഷങ്ങൾ ചെയ്ത ലോക സിനിമയിൽ തന്നെ അപൂർവമാണെന്ന് പറയാം. കമലിന്റെ യഥാർത്ഥ പേര് പാർത്ഥസാരഥി എന്നാണ്. ചിരഞ്ജീവി. തെലുഗു സിനിമയിലെ മെഗാസ്റ്റാറും രാഷ്ട്രീയ നേതാവുമാണ് ചിരഞ്ജീവി. അദ്ദേഹത്തിന്റെ ശരിക്കുള്ള പേര് കോനിതേല ശിവശങ്കര വരപ്രസാദ് എന്നാണ്. സൂര്യ. കോളിവുഡിലെ രണ്ടാം നിര താരങ്ങളിൽ ശ്രദ്ധേയനാണ് സൂര്യ. പഴയകാല നടൻ ശിവകുമാറിന്റെ മകനായ അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് ശരവണൻ എന്നാണ്. പ്രഭാസ്. ഇന്ന് ദക്ഷിണേന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന നടനാണ് പ്രഭാസ്. അമരേന്ദ്ര ബാഹുബലിയുടെ ശരിക്കുള്ള പേര് വെങ്കട സത്യനാരായണ പ്രഭാസ് രാജു ഉപ്പലപ്പടി എന്നാണ്. ധനുഷ്. രജനീകാന്തിന്റെ മരുമകനും തമിഴകത്ത് ഏറെ ആരാധകരുള്ള നടനുമാണ് ധനുഷ്. പ്രശസ്ത സംവിധായകൻ കസ്തൂരി രാജയാണ് അദ്ദേഹത്തിന്റെ പിതാവ്. ധനുഷിന്റെ യഥാർത്ഥ പേര് വെങ്കടേഷ് പ്രഭു എന്നാണ്. പവൻ കല്യാൺ. ചിരഞ്ജീവിയുടെ സഹോദരനും ടോളിവുഡ് സൂപ്പർ താരവും രാഷ്ട്രീയ നേതാവുമൊക്കെയാണ് പവൻ കല്യാൺ. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് കോനിതേല കല്യാൺ ബാബു എന്നാണ്. മഹേഷ് ബാബു. തെന്നിന്ത്യൻ സിനിമയിലെ സ്റ്റൈലിഷ് നടന്മാരിൽ ഒന്നാമനാണ് മഹേഷ് ബാബു. നടന്റെ യഥാർത്ഥ പേര് മഹേഷ് ഘട്ടമാനേനി എന്നാണ്. ജൂനിയർ എൻ ടി ആർ. മോഹൻലാൽ അഭിനയിച്ച ജനതാ ഗാരേജിലൂടെ കേരളത്തിലും പ്രശസ്തനായ ജൂനിയർ എൻ ടി ആറിന്റെ യഥാർത്ഥ പേര് നന്ദമൂരി താരക രാമറാവു ജൂനിയർ എന്നാണ്. റാണ ദഗ്ഗുബാട്ടി. രാജമൌലിയുടെ ബാഹുബലിയിൽ വില്ലനായ ബല്ലാലദേവൻ നായകനോളം തന്നെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. തമിഴ് തെലുഗു ഹിന്ദി ഭാഷകളിലെല്ലാം അഭിനയിച്ച റാണ ദഗ്ഗുബാട്ടി അടുത്തു തന്നെ മലയാളത്തിലും അഭിനയിക്കും. നടന്റെ ശരിക്കുള്ള പേര് രാമനായിഡു ദഗ്ഗുബാട്ടി എന്നാണ്.